കോച്ചിംഗ് ക്യാമ്പിന് ആവശ്യമായ തുക ഇതുവരെ ലഭ്യമായിട്ടില്ലെന്ന് കേരള സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് പത്മിനി തോമസ്. ദേശീയ ഗെയിംസിന്റെ മുന്നൊരുക്കങ്ങൾക്കായി 11 കോടി രൂപയുടെ ബജറ്റാണ് സ്പോർട്സ് കൗൺസിൽ സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചത്. സംസ്ഥാന സർക്കാർ അനുവദിച്ച 6 കോടി രൂപയിൽ 1 രൂപ പോലും കൈമാറിയിട്ടില്ല. കായിക ഉപകരണങ്ങൾ ലഭ്യമാക്കാൻ ഇതുമൂലം കാലതാമസം നേരിടുന്നതായും പത്മിനി തോമസ് പറഞ്ഞു. നവംബർ 3-നാണ് ദേശീയ ഗെയിംസിനുള്ള പരിശീലന ക്യാമ്പുകൾ ആരംഭിക്കുന്നത്. മത്സരാർത്ഥികൾക്കുള്ള ക്യാമ്പ് 3 മാസം നീണ്ടു നിൽക്കും. ക്യാമ്പ് ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അനുവദിച്ച തുക പോലും സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന് ഇതുവരെ ലഭിച്ചിട്ടില്ലെന്ന് പ്രസിഡന്റ് പത്മിനി തോമസ് പറഞ്ഞു. കൊച്ചിൻ ക്യാമ്പ് തുടങ്ങാനുള്ള പൈസ ഇങ്ങോട്ട് ഇത് കിട്ടിയിട്ടില്ല. അതിന് ഇതുണ്ടാകുമ്പോൾ 11 കോടി രൂപ ആണ് ഇതിന്റെ എല്ലാം പ്രിപ്പറേഷൻ ഉണ്ട്, പാർട്ടിസിപ്പേഷൻ ഉണ്ട്, അവർക്കുള്ള കിറ്റുകളൊക്കെ കൊടുക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ടീം ഇറങ്ങുമ്പോഴത്തേക്ക് അവരുടെ യൂണിഫോമും കാര്യങ്ങളും ഒക്കെ നമുക്ക് കൊടുക്കുക. അവർ നല്ല ഒരു ഇതുണ്ട്, എല്ലാം നമ്മളാണ് ചെയ്യേണ്ടത്. നമ്മൾക്ക് പൈസയൊന്നും ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് തന്നിട്ടില്ല. നമ്മുടെ പൈസയും കൂടെ കിടക്കുന്നത് നാഷണൽ ഗെയിംസിലാണ്. 6 കോടി രൂപ ഓൾറെഡി അനുവദിച്ചതാണ്. ദേശീയ ഗെയിംസിലെ വിവിധ കായിക ഇനങ്ങളുടെ പരിശീലനത്തിനും മത്സരത്തിനും ആവശ്യമായ കായിക ഉപകരണങ്ങൾ ലഭ്യമാക്കുന്നതിൽ നാഷണൽ ഗെയിംസ് സെക്രട്ടേറിയറ്റിലെ കാലതാമസം വരുത്തുകയാണ്. ഈ കായിക ഉപകരണങ്ങൾ, ട്രെയിനിങ്ങിന്റെ ഉപകരണങ്ങൾ നമുക്ക് നാഷണൽ ഗെയിംസിൽ നിന്ന് വേണം മേടിച്ചു തരാനായിട്ട്. സൈക്ലിംഗിനൊക്കെ നമ്മുടെ കയ്യിലുള്ള പൈസ എടുത്തു കൊടുത്താണ് സൈക്ലിംഗിന്റെ ക്യാമ്പ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഈ മാസം നവംബർ 3 അവസാനത്തോടുകൂടിയെങ്കിലും നമുക്ക് സാധനങ്ങൾ, കായിക ഉപകരണങ്ങൾ മേടിച്ചു തരണം. ദേശീയ ഗെയിംസിനായി നിർമ്മിക്കുന്ന സ്റ്റേഡിയങ്ങളുടെ നിയന്ത്രണാധികാരം ദേശീയ ഗെയിംസിന് ശേഷം കേരള സ്പോർട്സ് കൗൺസിലിൽ നിക്ഷിപ്തമാക്കണമെന്നും പത്മിനി തോമസ് ആവശ്യപ്പെട്ടു. ജില്ലാ സ്പോർട്സ് കൗൺസിലുകളുടെ സ്ഥലത്താണ് ഇതെല്ലാം ഉണ്ടാക്കിയത്. നാളെ അത് നമ്മുടെ കയ്യിൽ ഇരിക്കുമ്പോൾ കൂടുതൽ കായിക താരങ്ങൾക്ക് മെച്ചമായ പരിശീലനങ്ങൾ നേടി അവർക്ക് കൂടുതൽ വിടലുകൾ നേടാനായിട്ട് കേരളത്തിന് സാധിക്കും. ഇപ്പോൾ ഉള്ളതിനൊക്കെ 7 കോടിയിലധികം രൂപ ചെലവഴിച്ച് കൊച്ചിയിലെ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഉൾപ്പെടെ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്റ്റേഡിയം ഭരണസമിതിയിലെ ചിലർ സ്വന്തം നേട്ടമായി ചൂണ്ടിക്കാട്ടുന്നതായും പത്മിനി തോമസ് പറഞ്ഞു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.